നോക്കാൻ പോകുന്നത് മലയാള സെക്കൻഡ് ആണ്, സോറി മലയാള ഫസ്റ്റ് ആണ്, കേരള പദാവലി. ഇതിൽ 16 മുതൽ 30 വരെയാണ് ക്വസ്റ്റ്യൻസ്, അതായത് ടോട്ടൽ 15 ക്വസ്റ്റ്യൻസ് ഉണ്ട്. പാർട്ട് ബി ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ, പേപ്പർ 1 തന്നെ പാർട്ട് ബി. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്നത് പാട്ട് അടിസ്ഥാന പദാവലി ആയിരുന്നു. അത് പാട്ട് 2 വീഡിയോസ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്തത്, പാർട്ട് 1 പാർട്ട് 2 അങ്ങനെയാണ് അപ്ലോഡ് ചെയ്തത്. കൺസർട്ട് ആയിട്ട് സൈഡിലെ സജഷനിൽ വരുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ എൻഡ് സ്ക്രീനിലായിട്ട് കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. 16, ബാലഭാസ്കറിനെ പ്രസിദ്ധനാക്കിയ വാദ്യോപകരണം ഏത്? ബാലഭാസ്കറിനെ പ്രസിദ്ധനാക്കിയ വാദ്യോപകരണം ഏത്? മൃദംഗം, തബല, വയലിൻ, ചെണ്ട. മൃദംഗം, തബല, വയലിൻ, ചെണ്ട. വയലിൻ, വയലിനാണ് ബാലഭാസ്കറിനെ പ്രസിദ്ധനാക്കിയ വാദ്യോപകരണം. വയലിൻ ഓർത്തിരിക്കട്ടോ, ബാലഭാസ്കർ, വയലിൻ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കവി ആര്? മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കവി ആര്? ജി ശങ്കർകുറുപ്പ്, അക്കിത്തം, എസ് കെ പൊറ്റക്കാട്, എം ഡി വാസുദേവൻ നായർ. ജി ശങ്കർകുറുപ്പ്, അക്കിത്തം, എസ് കെ പൊറ്റക്കാട്. ആൻസർ അക്കിത്തം. അക്കിത്തമാണ് മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് ജ്ഞാനപീഠം പുരസ്കാരം നേടിയ കവി ആരാണ്? ജ്ഞാനപീഠ പുരസ്കാരം മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കവി എന്ന് ചോദിച്ചാൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ജി ശങ്കർകുറു. ഇനി 18-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ നൽകിയ സൂചനകൾക്ക് യോജിച്ച നോവൽ ഏത്? താഴെ നൽകിയ സൂചനകൾക്ക് യോജിച്ച നോവൽ ഏത്? 1-ാമത്തെ ക്ലൂ, കുഞ്ഞ് പാത്തുമ്മയാണ് പ്രധാന കഥാപാത്രം. കുഞ്ഞ് പാത്തുമ്മയാണ് പ്രധാന കഥാപാത്രം. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി പാത്തുമ്മയുടെ ആടാണെന്ന്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ക്ലൂസും കൂടെ നോക്കാം. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും എതിർക്കുന്നു. മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടതിന്റെ പ്രാധാന്യം പറയുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയതാണ്. ഓപ്ഷനില് പാത്തുമ്മയുടെ ആട്, എന്റെ ഉപ്പാപ്പക്കാരൻ ഒരാന ഉണ്ടായിരുന്നു, ബാല്യകാലസഖി, മതിലുകൾ. അപ്പൊ ഇതൊക്കെയാണ് ഓപ്ഷൻസ്. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്ലൂ തന്നെ കേട്ടപ്പോ മനസ്സിലായി പാത്തുമ്മയുടെ ആടാണെന്ന്. അതുകൊണ്ട് തന്നെ ബാക്കിയൊന്നും നോക്കാനും പോവില്ല. എന്നാലും കുഴപ്പമില്ല, അത് ആ ഒരു ക്ലൂസ് ഒന്ന് നോക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. കുഞ്ഞു പാത്തുമ്മയുടെ ആണ് കുഞ്ഞു പാത്തുമ്മയാണ് പ്രധാന കഥാപാത്രം. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളെയും എതിർക്കുന്നു. മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടതിന്റെ പ്രാധാന്യം പറയുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയതാണ്. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയതും കൂടെ ആയപ്പോഴത്തേക്കും നമുക്ക് 100% ഷുവറായി പാത്തുമ്മയുടെ ആളാണെന്ന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മികച്ച മലയാള സിനിമയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം 2018 നേടിയ സിനിമ ഏത്? മികച്ച മലയാള സിനിമയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം 2018 നേടിയ സിനിമ ഏത്? കാന്തൻ, ദി ലവർ ഓഫ് കളർ, ബി ഒരു ഞായറാഴ്ച, സി സുഡാന് ഫ്രം നൈജീരിയ, ഡി ചോല. കാന്തൻ, ദ ലവർ ഓഫ് കളർ, ഒരു ഞായറാഴ്ച, സുഡാനി ഫ്രം നൈജീരിയ, ചോല. ക്വസ്റ്റ്യൻ ഇതാണ്, മികച്ച മലയാള സിനിമയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം 2018 നേടിയ സിനിമ ഏത്? 2018 മികച്ച മലയാള സിനിമയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയ സിനിമ കാന്തൻ, ദി ലവർ ഓഫ് കളർ. കാന്തൻ, ദി ലവർ ഓഫ് കളർ. പറ്റുവാണെങ്കിൽ ആ ഒരു മൂവിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ചെറിയ കുറച്ച് ഭാഗങ്ങളിലും ആ ഫസ്റ്റ് ഭാഗങ്ങളിലും ഒന്ന് കണ്ടിരിക്കാം. 20-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന മൂവിയിൽ കേരള കലാമണ്ഡലത്തിന് യോജിക്കുന്ന പ്രസ്താവന ഏത്? ഇവിടെ നമുക്ക് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതില് കേരള കലാമണ്ഡലത്തിന് യോജിക്കുന്ന പ്രസ്താവന ഏത്? നാടൻ കലകളുടെ പ്രോത്സാഹത്തിന് വേണ്ടിയാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. നാടൻ കലകളുടെ പ്രോത്സാഹത്തിന് വേണ്ടിയാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. പെരിയാറിന്റെ തീരത്താണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്.
ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് കേരള കലാമണ്ഡലം ആദ്യമായി സ്ഥാപിച്ചത്. ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് കേരള കലാമണ്ഡലം ആദ്യമായി സ്ഥാപിച്ചത്. തൃശൂർ ജില്ലയിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോ നാടൻ കലകളുടെ പ്രോത്സാഹത്തിന് വേണ്ടിയല്ല കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. നാടൻ കലകൾ എന്ന് പറയുന്നത് തെയ്യവും അങ്ങനെയുള്ളതൊക്കെയാണ് നാടൻ കലകള്. പിന്നെ അത് മോഹിനിയാട്ടം, ഭരതനാട്യം അങ്ങനെ തുടങ്ങിയ കഥകളി അങ്ങനെയുള്ള കലകൾക്കൊക്കെ വേണ്ടിയാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. വള്ളത്തോൾ നാരായണമേനോനാണ് സ്ഥാപിച്ചത്. പെരിയാറിന്റെ തീരത്താണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. അത് ശരിയാണ്, കേരള കലാമണ്ഡലം പെരിയാറിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് കേരള കലാമണ്ഡലം ആദ്യമായി സ്ഥാപിച്ചത്. കേരള കലാമണ്ഡലം ആദ്യമായി അവസാനമായി സ്ഥാപിച്ചത് തന്നെ പാലക്കാട് ജില്ലയിലാണ്. അപ്പൊ അടുത്തത് കൊടുത്തിരിക്കുന്നത് തൃശൂർ ജില്ലയിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പലർക്കും അങ്ങനെയുള്ള ചില ഇപ്പൊ നമ്മളങ്ങനെ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിലും പലരും തൃശ്ശൂരാണ് ഉള്ളേക്ക്. തൃശ്ശൂരും പാലക്കാടും അങ്ങനെ നമുക്ക് കൺഫ്യൂഷൻ വരാനുള്ളതിന്റെ അത് ഞാനും തൃശ്ശൂരാന്ന് വിചാരിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പാലക്കാടിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. അതൊരിക്കലും മാർക്കോ നോക്കണം കേട്ടോ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട്. 21 കൂട്ടത്തിൽ പെടാത്ത പദം ഏത്? ഓപ്ഷൻ എ കാറ്റ്, മാരുതൻ, തെന്നൽ, അനലൻ. കാറ്റ്, മാരുതൻ, തെന്നൽ, അനലൻ. അപ്പൊ കാറ്റ്, മാരുതൻ, തെന്നൽ ഇത് മൂന്നും കാറ്റിന്റെ പര്യായ പദങ്ങളാണ്. കാറ്റ്, മാരുതൻ, തെന്നൽ, അനലനാണ് കൂട്ടത്തിൽ പെടാത്തത്. അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് നാനെ പണിവതു നാഗം, നരകവും അതുപോലെ. നമുക്ക് നാമേ പണിവതു നാഗം, നരകവും അതുപോലെ. ഈ വരകളുടെ ആശയത്തിന് യോജിക്കുന്ന വാക്യം ഏത്? അവരവരുടെ ജീവിത താല്പര്യങ്ങളാണ് ഓരോരുത്തരുടെയും ലോകത്തെ വാർത്തെടുക്കുന്നത്. പരിസരങ്ങളും പാരമ്പര്യങ്ങളുമാണ് ലോകത്തെ രൂപപ്പെടുത്തുന്നത്. സ്വർഗ നരകങ്ങൾ സൃഷ്ടിക്കുന്നത് മറ്റുള്ളവരാണ്. മറ്റുള്ളവരുടെ താല്പര്യങ്ങളാണ് നമ്മുടെ ജീവിതം സുഖകരമാക്കുന്നത്. അപ്പൊ ഇതില് നമുക്ക് നാമേ പണിവതു നാഗം, നരകവും അതുപോലെ. ഈ ഒരു ഓപ്ഷന് യോജിക്കുന്ന വാക്യം അവരവരുടെ ജീവിത താല്പര്യങ്ങളാണ് ഓരോരുത്തരുടെയും ലോകത്തെ വാർത്തെടുക്കുന്നത്. ഇതാണ് 22 ഈ ഒരു വരികൾക്ക് യോജിക്കുന്ന ആശയം. 23 ക്വസ്റ്റ്യൻ നോക്കാം. ശ്രീരാമനായ മാഷും സീതയായ നടനും സംഭ്രമം കൊള്ളുന്നതിനിടയിൽ ഒരു നാടൻ കർഷകനായ ഹനുമാൻ ദുരിശത്തിൽ നിഷ്ക്രമിച്ച് സ്വർണവർണ്ണമുള്ള കടലാസ് ചുറ്റിയ ഗതയുമായി തിരിച്ചെത്തി. ഞാൻ സെന്റൻസ് ഒന്നും കൂടെ വായിച്ചു തരാം. ശ്രീരാമനായ മാഷും സീതയായ നടനും സംഭ്രമം കൊള്ളുന്നതിനിടയിൽ ഒരു നാടൻ കർഷകനായ ഹനുമാൻ ദുരിശത്തിൽ നിഷ്ക്രമിച്ച് സ്വർണവർണ്ണമുള്ള കടലാസ് ചുറ്റിയ ഗതയുമായി തിരിച്ചെത്തി. ദുരിശത്തിൽ എന്ന പദമാണ് ഇവിടെ അടിവരയിട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു പദത്തിനോട് സമാനാർത്ഥം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സാവകാശത്തിൽ, വേഗത്തിൽ, ദേഷ്യത്തിൽ, ദുരിതത്തിൽ. സാവകാശത്തിൽ, വേഗത്തിൽ, ദേഷ്യത്തിൽ, ദുരിതത്തിൽ. ദുരിശം എന്ന് പറയുമ്പോൾ എല്ലാവരും വേഗം ഇറങ്ങുന്ന ദേഷ്യം എന്നാണ്. ദേഷ്യമല്ല, വേഗം. വേഗത്തിൽ തിരിച്ചെത്തി എന്നാണ് കേട്ടോ. വേഗത്തിൽ നിഷ്ക്രമിച്ച് സ്വർണവർണ്ണമുള്ള കടലാസ് ചുറ്റിയ ഗതയുമായി തിരിച്ചെത്തി. ഇപ്പൊ ദുരിശത്തിൽ എന്ന് പറയുന്നത് വേഗത്തിൽ, ദുരിശം, വേഗം. അടുത്ത 24 തയ്യ തിന്നുന്ന തിന്നും തിന്നം താര, താര തിന്നുന്ന തിന്നും തിന്നം താര. ഒരു നാടൻ പാട്ടിന്റെ ഒരു കാട്ടോ. തെയ്യ തിന്നുന്ന തിന്നും തിന്നം താര, താര തിന്നുന്ന തിന്നും തിന്നം താര. ഈ വായ്ത്താരിക്ക് യോജിക്കുന്ന നാടൻ പാട്ട് ഏത്? ഈ സോറി, വായ്ത്താരിയാണ്. പക്ഷെ ഇത് നാടൻ പാട്ട് ഈ ഒരു തുടക്കത്തിൽ തന്നെ വരുന്നുണ്ട്. നമുക്ക് അതിന് യോജിക്കുന്ന ഓപ്ഷൻസ് നോക്കാം. ഒരു
ഒരു ചാലുഴുതില്ല, ഒരു വിത്തും വിതച്ചില്ല, താനേ മുളച്ചൊരു പൊന്തകര. ഒരു ചാലുഴുതില്ല, ഒരു വിത്തും വിതച്ചില്ല, താനേ മുളച്ചൊരു പൊന്തകര. ബി, ഒന്നാനാം കൊച്ചുതുമ്പി എന്റെ കൂടെ പൊരുമോ നീ. ബി, ഒന്നാനാം കൊച്ചുതുമ്പി എന്റെ കൂടെ പൊരുമോ നീ. സി, കല്ലേലിരിക്കുന്ന കല്ലരിഞ്ഞെ കല്ലേനട്ടപ്പുറമാറിഞ്ഞെ. കല്ലേലിരിക്കുന്ന കല്ലരിഞ്ഞിന്റെ കല്ലേനട്ടപ്പുറം മാറിഞ്ഞെ. ബി, സോറി ഡി, കുഞ്ഞിക്കുറുക്ക നിനക്കെന്തു ബെരുത്തം. കുഞ്ഞിക്കുറുക്ക നിനക്കെന്തു ബെരുത്തം. അപ്പൊ ഇതില് തയ്യാ തിന്നെന്താ തിന്നും തിന്നും താര, താര തിന്നെന്താ തിന്നും തിന്നും താര, ഇവരെ വരികൾക്ക് യോജിക്കുന്നത് സി ആണ്. നമ്മളത് നോക്കി, സോറി സി ആട്ടോ, ബി അല്ല സി. കല്ലേലിരിക്കുന്ന കല്ലരിഞ്ഞെ കല്ലോനൊട്ടപ്പുറം മാറിഞ്ഞെ. തെയ്യാ തിന്നെന്താ തിന്നും തിന്നും ധാര, ധാര തിന്നെന്താ തിന്നും തിന്നും ധാര. കല്ലേലിരിക്കുന്ന കല്ലരിഞ്ഞെ കല്ലോനൊട്ടപ്പുറം മാറിഞ്ഞെണ്ട്. തെയ്യം തിന്നെന്താ തിന്നും തിന്നും താര, താര തിന്നെന്താ തിന്നും തിന്നും താര. ഈ ഒരു വഴിത്തരിക്ക് യോജിക്കുന്ന നാടൻ പാട്ടാണ് കല്ലേലിരിക്കുന്ന കല്ലരിഞ്ഞെണ്ട് എന്നുള്ളത്. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. ഇനി കൂടുതലാക്കാനൊരു കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ഉണ്ടാവും. ഞാൻ എൻ്റെ പാർട്ട് 2 ആയിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞു വെള്ളമൊക്കെ വരുമ്പോൾ അതിൻ്റെ ഓപ്ഷൻ നമ്മൾ ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാൻ ഇപ്പോഴത്തെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്യുന്നൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് ആയിട്ട് അയച്ചു തരാം കേട്ടോ മെയിൽ ഐ ഡിയിലേക്ക്. പിന്നെ ഗിയോബയുടെ വിശദമായിട്ടുള്ള വീഡിയോയുടെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവർക്ക് വേണ്ടി, കാണാത്തിട്ടുണ്ടെങ്കിൽ പോയി കാണാം. ഇപ്പം തന്നെ ഇവിടെ ഉണ്ട് സ്ക്രീനിൽ. നിങ്ങൾക്ക് ആ ഒരു കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത മലയാളം ഫസ്റ്റിൻ്റെ, സോറി മലയാളം സെക്കൻഡിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ദിവസം നല്ലൊരു, സോറി ആ ഇന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ടാണ്. ബൈ ബൈ.